Hey guys, welcome to my YouTube channel. അപ്പോൾ ഞങ്ങൾ പോവാണ്, ചെറിയൊരു ഔട്ടിങ്ങിന് പോവാണ്. അപ്പൊ ഇതാ കസിൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇത് മൂസിന എന്താണ് ഡോക്ടർ. അപ്പൊ എന്താ കൊപ്പത്ത് ക്ലിനിക്ക് ഇട്ടിട്ട് എല്ലാരും പോയിക്കോളി. എന്താണ് പേര്? മദർ ക്ലിനിക്ക്. ബാക്കിയുള്ളവരൊക്കെ വേറെ വണ്ടിയിലാണ്. വേറെ 3 വണ്ടി ഉണ്ട്. ബാക്കിയുള്ളവരൊക്കെ വേറെ വണ്ടിയിലാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, എന്റെ ചാനൽ ആദ്യമായിട്ട് തന്നെയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റേ വണ്ടി വരുന്നുണ്ട്. അതാ വരുന്നു. ആ ഈവി അതൊരു ബാക്കിയുള്ളവര് മുന്നിൽ പോയില്ലേ. ഈ റോഡ് പ്രശ്നമില്ല. Don't know where we're gonna fly like you did sometimes. Seeing eyes of mine. Love, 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 I wanna be strong, strong. We're doing wrong, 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 but I'll try to fix it. Love, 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 I wanna be strong. സോ ഞങ്ങൾ ബാക്കിയുള്ളവരെ വെയിറ്റ് ചെയ്യാണ്. അവർ വന്നിട്ടില്ല. അപ്പോൾ ഓരും കൂടി വെയിറ്റ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഇനി ഓരും കൂടി വന്നിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോവുള്ളൂ. ഇപ്പൊ അങ്ങനെ ഇവിടെ നിൽക്കാണ്. ഞങ്ങൾ പോവാം. Bye-bye.
you did sometimes, seeing eyes of mine. Love, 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 I wanna be strong, strong. We're doing wrong, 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 but I'll try to fix it. Love, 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 I wanna be strong, strong. We're doing wrong, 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 but I'll change it, change it. Trees inside of me. In this desert I can look at you with love, seeing all that I can learn. Can you stay and I will grow, grow the hanging gardens of Babylon. Love, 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 I wanna be strong, strong, strong. We're doing wrong, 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 but I'll fix it, fix it. Love, love, strong, strong, strong. We're doing wrong, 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 but we'll change it, change it. I would like to tell you mine and my streets. I would like to go with you to the street. Please don't deny your love makes me അയ്യോ നടക്കുക മസീന ഹായ്. I wanna be strong, strong, strong. We're doing wrong, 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 but I'll try to change it. I wanna be loved by you. Loved by you. ഈ ഒരു തന്നെയുള്ളു. ഇപ്പൊ ഞങ്ങള് ഇവിടെ എത്തിയിട്ടുണ്ട് ഗായ്സ്. ഇനി ഞങ്ങൾ ബീച്ചിന്റെ സൈഡിക്ക് പോവാണ്. ഇവിടെ കളർ കുറവാണ്. അപ്പൊ ഇനി ബീച്ചിന്റെ സൈഡിൽ പോവാണ്. ചെരുപ്പും ഡ്രസ്സും അവൻ്റെ ചെരുപ്പൊക്കെ മതിയാ. ഹായ് ഹാദി. ഹായ് ഹാദി ഞാൻ നോക്കുന്നില്ല. ഹാദി ഹാദി ഹായ് നോക്കുന്നുണ്ട്. ഓ ആ ചളക്ക് മുഴുവനാണ്. ഞാനേ വ്ളോഗർക്ക് കളിയിറങ്ങുവാണ്. അപ്പൊ ഗായ്സ് ഞാൻ കാലിടാൻ വേണ്ടി മാത്രം ഇറങ്ങിയിട്ടുണ്ട്. അവർ ഷെഡിട്ടൊക്കെ പൊട്ടത്തിന്ന് എഴുതാൻ ശ്രമിക്കുകയാണ്. പാവം കടലമ്മ ഹാദി ഹാദി ഇവിടെ ഹാദി ആദിക്ക് വെള്ളത്തിൽ പോണോ? ചാച്ച പറഞ്ഞ
ബൈ മൻസൂർ. ഹായ്. പ്രൊട്ടക്ട് ചെയ്തതിന്റെ മെയിൻ ഉത്തരവാദിത്തം എനിക്കാണ്. അതുകൊണ്ട് ആർക്കും ഒരു കേടുവാൻ കൂടാതെ ഞാൻ തിരിച്ചെത്തിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ആദ്യം എണ്ണ എടുക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതാ അതിന് ഉത്തരവാദിത്തമല്ല. പറയൂ കാണാം. സ്നേഹം പഴയ സ്നേഹമൊന്നുമില്ല. അനുന്റെ ഗൈസ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത്. ഞങ്ങള് പോകത്ര ലാഗ്, എല്ലാരും ഡ്രസ്സൊക്കെ മാറ്റാണ്ട്. സോ അതാണ്. അപ്പൊ ഗൈസ് മൻസൂറാക്കുത ഒരു അടിപൊളി ഹോട്ടലിൽ കഴിച്ചാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, ബൈ ഗൈസ്, ബൈ. അപ്പോ ഇനി വീട്ടിലേക്ക് തന്നെയാണ്. ഇനി ഞങ്ങള് വീട്ടിലേക്ക് തന്നെയാണ് പോകണം. ഉള്ള ആൾക്കാരൊക്കെ നോക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വ്ളോഗായിട്ട് ഞാൻ തിരിച്ചെത്തുന്നതാണ്. ഓക്കെ, ബൈ. ഓക്കെ, അപ്പൊ ഗൈസ്, അപ്പൊ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾ പോവാണ്. ഓക്കെ, എല്ലാരും തന്നെ പിന്നിട്ടുണ്ട്. ഞാൻ വല്ലാണ്ട് വെള്ളത്തിൽ ഇറങ്ങിയില്ല കേട്ടോ. പിന്നെ ഇതാ ഇവളൊക്കെ മുഴുവൻ നന്നിട്ടുണ്ട്. ഞാൻ വല്ലാണ്ട് നനയാൻ നിന്നില്ല. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഈ വ്ളോഗ് ഇഷ്ടമാവണ ഒരു കുഞ്ഞി വ്ളോഗാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അവിടെ എല്ലാവരും ഡ്രസ്സ് മാറ്റാണ്. അതിന്റെ ക്ലിപ്സ് ഞാൻ കാണിച്ചു തരുന്നില്ല. ഓക്കെ, അപ്പൊ ഡ്രസ്സൊന്നും മാറ്റുന്നില്ല. ഒന്ന് ഞാൻ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ. ബൈ. അപ്പൊ മൻസൂറാക്കുവിന്റെ വക ഞങ്ങക്ക് ചായക്കടി അല്ല എണ്ണക്കട്ടി വാങ്ങിത്തരണം. ഓക്കെ, അപ്പൊ ഇതായാലും അപ്പൊ ഞങ്ങള് എണ്ണക്കടികൾ വാങ്ങാൻ വന്നിക്കാണ്. അപ്പൊ ഇതാ മൻസൂറാക്കും ഞങ്ങക്ക് വായിത്തരുന്നുണ്ട്. ഓക്കെ, മൻസൂറാക്ക് ലുക്ക് ആയിട്ടുണ്ട്. തോർത്തൊക്കെ തൊട്ട് കാക്കു ഗൈസ് ഞാൻ വാങ്ങുന്നു ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഇനി അങ്ങോട്ട് പോവാം. വണ്ടി കുറച്ച് അവിടെ നിക്കുന്നു. ഗൈസ് ഞങ്ങളിത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കൊടുക്കട്ടെ. നിറയെ ആൾക്കാർ. പിന്നല്ല ഷഹനാസ് ഉള്ളിവടയാണ്. ഇത് ടേസ്റ്റ് അപ്പൊ ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ട്. നിങ്ങളേതാ വാങ്ങിക്കണേ? ഓക്കെ, അപ്പൊ ഇവരിതാണ് വാങ്ങിക്കണേ. ഞാൻ സ്പാനിഷ് ഡിലൈറ്റ് ആണ് വാങ്ങണത്. ഓക്കെ, ഹായ് അറിഞ്ഞിട്ടല്ല. ഓക്കെ, അപ്പൊ അത് കഴിക്കട്ടെ. ഞങ്ങള് പോയിട്ടില്ല കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞിട്ടാണ് പോവാ. ഓക്കെ, ഞാൻ ചോക്ലേറ്റ് ഫ്ലേവർ ആണ് ഈ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ബൈ. ഞങ്ങൾ വണ്ടി കയറി ഇനി പോവാണ്. Inside of me, in this desert, I can look at you with love, seeing all that I can know. Can you stay and I will grow? There hanging gardens of Babylon. Love, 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 I wanna be
ഓക്കെ, അപ്പൊ ഞങ്ങൾ ഇവിടെ ലേസ് വാങ്ങാൻ പോവാണ്. ഓക്കെ, എല്ലാരും ടയേർഡായിട്ടുണ്ട്. ഇന്നിപ്പോ ടയേർഡായി കാണാൻ തന്നെ അല്ല. അപ്പൊ ഗായ്സ് ഞങ്ങക്ക് ലേസ് പോലും കിട്ടിയില്ല. ഗായ്സ് ഞങ്ങക്ക് ലേസ് പോലും കിട്ടിയില്ല. ഇപ്പൊ കിട്ടും. ഓക്കെ, അപ്പതാ ഞങ്ങക്ക് വാങ്ങിച്ചു തന്നത് 10ന്റെ ലേസ്. ഗായ്സ് ഞങ്ങളങ്ങനെ വീട്ടിലെത്താറായിരുന്നു. എല്ലാരും നല്ല ടയേർഡാണ്. ഇനി വീട്ടിൽ പോയിട്ട് വേണം ഫുഡ് അടിക്കാൻ. ഇല്ല, ഞങ്ങളൊന്ന് ലൈറ്റ് ഡിന്നറാണ്. ലൈസ് വാങ്ങി ഇനി ഇവിടുന്ന് ബാക്കി. ഇതാണ് ഇത് ഇന്നിയുടെ വീടാണ് കേട്ടോ. സ്കൂളുണ്ടല്ലേ? സുഖം